ഞാനും രോക്ഷ പോലെ ഞാൻ സംസാരിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇത്ര നല്ല ആക്ടറാണ്, നിങ്ങൾക്ക് ഇത്ര കഴിവുള്ളൊരു മനുഷ്യനാണ്, നിങ്ങൾ ഇങ്ങനെ വെടുവായി തരുമൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞു. ഒന്നുമില്ല, ഓരോരുത്തരുടെ തലയടിച്ച് പൊളിച്ചതിന് ശേഷം അത് ഞാൻ നിനക്ക് തന്നതല്ല വേറൊരാൾക്കാണ് കൊടുത്തത് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടാ. അത്രേ ഉള്ളൂ. നിങ്ങൾ തന്നെയാണ് അന്ന് പറഞ്ഞത്, ആ മുഖം തന്നെയാണ് ആ ഫേസ്ബുക്കിൽ വന്നത്. ഇപ്പൊ ഇങ്ങനെ പറയണത് നിങ്ങളാണ്. സത്യത്തിൽ നിങ്ങൾ ആരാണ്? അതാണ് എൻ്റെ ചോദ്യം. ഹലോ, എൻ്റെ എല്ലാ ചങ്കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. നിങ്ങളിങ്ങനെ തമ്പതിയിൽ കണ്ട മാതിരി വിനായകൻ സാറിൻ്റെ അല്ലെങ്കിൽ ജയിലറിൻ്റെ വർമ്മ എന്ന് പറഞ്ഞ വില്ലൻ വന്നിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് മരിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞ പുള്ളിക്കാരൻ, നിങ്ങളിത് നിർത്ത്, എന്താണ് ഉമ്മൻചാണ്ടി ചത്ത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളിക്കാരനെതിരെ പ്രതികരിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ കൊടുത്തേക്ക് നിങ്ങൾക്കത് കാണാം. അപ്പോൾ പുള്ളിക്കാരനത് പറഞ്ഞത് ഞാൻ ഉമ്മൻചാണ്ടി സാറിനോടല്ല പറഞ്ഞത്, ഞാൻ മാധ്യമങ്ങളോടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ പത്രക്കാരോടാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും രോക്ഷ പോലെ ഞാൻ സംസാരിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇത്ര നല്ല ആക്ടറാണ്, നിങ്ങൾക്ക് ഇത്ര കഴിവുള്ളൊരു മനുഷ്യനാണ്, നിങ്ങളിങ്ങനെ വെടുവായി തരുമൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാനിപ്പോൾ പറയാനാണ്, നിങ്ങൾ പത്രക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങൾ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ അത് ഇപ്പോഴും കിടക്കുന്നുണ്ട്. നിങ്ങൾ അത് പോസ്റ്റ് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ഫേസ്ബുക്കിൽ നിന്ന് അല്ലേ. അപ്പോൾ നമ്മൾ എടുത്തു കളഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും കണ്ടും മറിഞ്ഞൊക്കെ സംസാരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്ന ആ ഇൻ്റർവ്യൂവിൽ ഇത്രയും പക്വതയായിട്ട് ഓരോ വേർഡുകൾ കറക്റ്റായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതുപോലെ തന്നെയല്ല നേരത്തെ സംസാരിക്കേണ്ടത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ ബഹുമാനിക്കണ്ടേ? അപമാനിച്ചില്ലെങ്കിലും ബഹുമാനിക്കണ്ടേ? നിങ്ങൾ പറഞ്ഞ ആ വാക്കുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ വർത്താനം പറയുമ്പോൾ നമുക്ക് വലിയ സുഖമായിട്ട് തോന്നില്ല. ഓരോരുത്തരുടെ തലയടിച്ച് പൊളിച്ചതിന് ശേഷം അത് ഞാൻ നിനക്ക് തന്നതല്ല വേറൊരാൾക്കാണ് കൊടുത്തത് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടാ. അത്രേ ഉള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര പേരാണ് ചങ്ങായി ഇവിടെ ഉള്ളത്? നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയണെന്നുള്ളതാണ് ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ തന്നെയാണ് അന്ന് പറഞ്ഞത്, ആ മുഖം തന്നെയാണ് ആ ഫേസ്ബുക്കിൽ വന്നത്. ഇപ്പൊ ഇങ്ങനെ പറയണത് നിങ്ങളാണ്. സത്യത്തിൽ നിങ്ങൾ ആരാണ്? അതാണ് എൻ്റെ ചോദ്യം. എന്തായാലും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട് ഈ ഭൂമിയിൽ, എസ്പെഷ്യലി കേരളത്തിൽ. ദൈവം ഓരോരുത്തർക്കും ഒരു കഴിവ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവം എന്തോരം അനുഗ്രഹിച്ചാണ് കഴിവ് വന്നേക്കണം. നിങ്ങൾ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. എനിക്ക് ഇത്രയുള്ള പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ചെയ്യാൻ കാര്യം ഞാനതുപോലെ സംസാരിച്ചായിരുന്നു, എനിക്ക് ദേഷ്യം വന്നിട്ട്. അത് എൻഡ് സ്ക്രീനിൽ ഞാൻ ഇട്ടേക്കാം, നിങ്ങളെല്ലാവരും പോയി ഒന്ന് കാണും. അപ്പോൾ വിനായകൻ ചേട്ടാ എല്ലാവിധ ആശംസകളും നമ്മുടെ ജയിലർ മൂവിയുടെ. ഓക്കെ, എപ്പോഴും സംസാരിക്കുമ്പോൾ നന്നായിട്ട് ആലോചിച്ചിട്ടൊക്കെ സംസാരിക്കുക. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഒരു കിടിലോസ്കി വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് മറ്റാരുമില്ല, നിങ്ങൾ സൈൻ ഓഫ് ചെയ്യുന്നു.